മാധ്യമ വിചാരത്തിലേക്ക് സ്വാഗതം. ഹിന്ദുത്വത്തിൻ്റെ അഭിഷേക തൈലമായിരിക്കുന്നു കരി ഓയിൽ. വന്നു വന്ന് കരി ഓയിൽ പ്രയോഗം ന്യൂഡൽഹിയിലെ പ്രസ് ക്ലബിലുമെത്തി. പ്രസ് ക്ലബിന് എന്താ ഇത്ര പ്രത്യേകത എന്ന ഒരു ചാനൽ ചർച്ചയിൽ ബി ജെ പി വക്താവ് ചോദിച്ചു. പാർലമെൻറ്റിനും സുപ്രീം കോടതിക്കും തുല്യമായ പ്രാധാന്യമുള്ള ദേശീയ സ്ഥാപനമാണ് ഡൽഹിയിലെ പ്രസ് ക്ലബ്ബ്. ജനകീയ പ്രശ്നങ്ങൾ അവതരിപ്പിക്കപ്പെടുന്ന ഇടം ആണത്. അവിടെയാണ് അജണ്ടകൾ രൂപപ്പെടുന്നത്. അവിടെ മാധ്യമപ്രവർത്തകരെ കാണാൻ എത്തിയ കശ്മീർ എം എൽ എ അബ്ദുൾ റാഷിദിൻ്റെ ദേഹത്ത് ഹിന്ദുസേന പ്രവർത്തകർ കരി ഓയിലും കറുത്ത ചായവും ഒഴിച്ചു. ജനങ്ങൾക്ക് ആവലാതീയമായി നേരിട്ട് എത്താവുന്ന ഇടമാണ് പ്രസ് ക്ലബ്ബ്. പാർലമെൻറ്റിൽ നിന്നോ സുപ്രീം കോടതിയിൽ നിന്നോ കിട്ടാത്ത നീതിയും പ്രശ്നപരിഹാരവും പ്രസ് ക്ലബ്ബിൽ നിന്ന് ഉണ്ടാകും. അത് തടയുന്നതിനാണ് ഹിന്ദുസേന കരി ഓയിലുമായി പ്രസ് ക്ലബ്ബിൽ എത്തിയത്. ഇത് മാധ്യമ പ്രവർത്തകർക്ക് കൂടിയുള്ള മുന്നറിയിപ്പാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്ന വിഷയമാണിത്. കെ എസ് ആർ ടി സി കുറിയർ സർവീസ് ആരംഭിക്കുന്നു. 3700 ബസ്സുകളാണ് ഇതിനുവേണ്ടി കോർപ്പറേഷൻ പ്രയോജനപ്പെടുത്തുന്നത്. അയക്കുന്ന അതേ ദിവസം കുറിയർ ലക്ഷ്യസ്ഥാനത്ത് എത്തും. കെ എസ് ആർ ടി സിയുടെ ഈ സാധ്യത പണ്ട് പ്രയോജനപ്പെടുത്തിയിരുന്നത് പത്രങ്ങൾ ആയിരുന്നു. എല്ലാ പത്രങ്ങൾക്കും ടെലിപ്രിന്റർ ഇല്ലാതിരുന്ന കാലം. വാർത്തകൾ എഴുതി കവറിലാക്കി, വാർത്ത മാത്രമല്ല ഫോട്ടോകളും, കണ്ടക്ടറെ ഏൽപ്പിച്ചാൽ മണിക്കൂറുകൾക്കകം പത്രത്തിൻ്റെ പ്രസിദ്ധീകരണ കേന്ദ്രത്തിൽ എത്തും. പുറപ്പെടുന്ന ബസ്സിൻ്റെ നമ്പർ ഫോണിൽ അറിയിച്ചാൽ പത്രം ഓഫീസിൽ നിന്ന് ആളെത്തി കവർ വാങ്ങും. ഇപ്പോഴത്തെ കുറിയർ കാത്തുനിന്ന് വാങ്ങേണ്ട കാര്യമില്ല. കാർ അടയാളത്തിൽ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും മത്സരിച്ച് ജയിച്ച എനിക്ക് 2003 ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ കാർ ചിഹ്നം കിട്ടാതെ വന്നപ്പോൾ സ്വീകരിച്ച ചിഹ്നമായിരുന്നു ടെലിവിഷൻ. 2 തെരഞ്ഞെടുപ്പിൽ ആ ചിഹ്നത്തിൽ ഞാൻ നന്നായി ജയിച്ചു. കൈരളിയിൽ മാധ്യമ വിചാരം ആരംഭിച്ച കാലം ആയിരുന്നതിനാൽ ടെലിവിഷനുമായി എന്നെ ബന്ധപ്പെടുത്തി ചിന്തിക്കുന്നതിനും വോട്ടർമാർക്ക് കഴിഞ്ഞു. ഞാൻ പോപ്പുലറൈസ് ചെയ്ത ചിഹ്നത്തിൻ്റെ പോപ്പുലാരിറ്റി ഇപ്പോഴും കുറഞ്ഞിട്ടില്ല എന്നാണ് അനിൽകുമാറിൻ്റെ റിപ്പോർട്ടിൽ കാണുന്നത്. എൻ്റെ 2 ലോക്സഭാ വിജയങ്ങൾക്ക് ശേഷം 2005 പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ട ചിഹ്നമായിരുന്നു ടെലിവിഷൻ. സാക്ഷരത സമ്പൂർണമായാൽ ചിഹ്നം ഒഴിവാക്കാം. പക്ഷേ ചിഹ്നം നോക്കി വോട്ട് ചെയ്യുന്നവരാണ് ഇന്നും അധികം. യന്ത്രമായതിനാൽ പഴയതുപോലെ ചിഹ്നത്തിൽ കുത്താനാവില്ല. സ്ഥാനാർത്ഥിയെ ഇഷ്ടമായാലും ചിലർ ചിഹ്നങ്ങളിൽ കുത്തില്ല. ചിഹ്നം ഇഷ്ടമല്ലെങ്കിൽ അവർ സ്ഥാനാർത്ഥിക്ക് എങ്ങനെ വോട്ട് ചെയ്യും എന്നൊക്കെയുള്ള ഒരു ആശങ്ക ഉണ്ടാവാറുണ്ട്. യന്ത്രം ആയതുകൊണ്ട് ചിഹ്നത്തിൽ വിരൽ സ്പർശിക്കാതെ ബട്ടണിൽ വിരലമർത്തിയും വോട്ട് ചെയ്യാം. ഒരു കാർട്ടൂണിസ്റ്റ് അന്തരിച്ചു, ജോയി കുളനട. പല പ്രസിദ്ധീകരണങ്ങളിലും കാർട്ടൂൺ വരച്ച് ശ്രദ്ധയും അംഗീകാരവും നേടിയിട്ടുള്ള ആളാണ് ജോയി കുളനട. കാർട്ടൂണിസ്റ്റ് ടോംസിൻ്റെ കാലവും ഏതാണ്ട് കഴിഞ്ഞു. ഗുരുതരമായ രോഗാവസ്ഥയിൽ കുറേ കാലമായി ടോംസ് കിടപ്പിലാണ്. ഇനി കാർട്ടൂൺ വരച്ചില്ലെങ്കിലും അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചിരിപ്പിക്കുന്നവർ പോയാൽ നമ്മൾ ചിരിക്കാൻ മറക്കും. ചിരി മറന്ന ജനതയായിത്തീരും നമ്മൾ. ജഗതിയും ഇന്നസെൻറ്റും ഇപ്പോൾ നമ്മെ ചിരിപ്പിക്കുന്നില്ല. ചിരിപ്പിക്കാനായി എത്തിയ പുതിയ തലമുറയും നമ്മെ ചിരിപ്പിക്കുന്നില്ല. സുരാജ് വെഞ്ഞാറമൂടിന് ഹാസ്യത്തേക്കാൾ ചേരുക ഗൗരവമുള്ള റോൾ ആണെന്ന് ദേശീയ അവാർഡ് സമിതി പ്രഖ്യാപിച്ചിട്ടും അദ്ദേഹത്തിന് ബോധ്യമായിട്ടില്ല. അദ്ദേഹമാണ് ഇപ്പോൾ നമ്മുടെ ചിരി താരങ്ങളെ ലീഡ് ചെയ്യുന്നത്. അസ്വീകാര്യമായ കാര്യങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയതിന് ശേഷം ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയുന്നത് നല്ല പ്രവണതയല്ല. വീക്ഷണവും ചന്ദ്രികയും ആരുടെ പത്രങ്ങൾ ആണെന്ന് എല്ലാവർക്കും അറിയാം. വീക്ഷണത്തിൻ്റെ പ്രചാരം വർദ്ധിപ്പിക്കുന്നതിൽ കെ പി സി സിക്ക് താല്പര്യമുണ്ട്. അടിയന്തരാവസ്ഥയിൽ പോലീസിനെ ഉപയോഗിച്ച് പത്രത്തിൻ്റെ പ്രചാരം വർദ്ധിപ്പിച്ച കോൺഗ്രസ് തദ്ദേശ തെരഞ്ഞെടുപ്പും അതിനുള്ള മാർഗമാക്കി.
കോൺഗ്രസിൻ്റെ ചിഹ്നം വേണമെങ്കിൽ വീക്ഷണത്തിൻ്റെ വാർഷിക വരിക്കാരൻ ആകണം എന്നതാണ് നിബന്ധന. നല്ല കാര്യമാണ്. അങ്ങനെയെങ്കിലും അവർ പത്രം വായിക്കട്ടെ. നിർബന്ധ വരിക്കാരൻ നിർബന്ധമായും പത്രം വായിക്കണം എന്നില്ല. എങ്കിലും പത്രത്തിൻ്റെ പ്രചാരം അത്രയും കൂടുമല്ലോ. സംസ്ഥാനത്ത് 75,549 സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. ഇവരിൽ ഒരു 15,000 പേർ കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണെന്ന് കരുതുക. പത്രത്തിൻ്റെ കോപ്പി അത്രയും കൂടും. സുധീരൻ്റെ ഐഡിയ ഏതായാലും മോശമല്ല. ദേശാഭിമാനിയിൽ ഈ ഐഡിയ ഫലിക്കും എന്ന് തോന്നുന്നില്ല. സ്ഥാനാർത്ഥികളാകുന്ന സഖാക്കളിൽ ദേശാഭിമാനി വായിക്കാത്തവരെ കണ്ടെത്തുക പ്രയാസമായിരിക്കും. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് ഷേക്സ്പിയർ ചോദിച്ചു. ഒരു അക്ഷരത്തിൽ എന്ത് കാര്യമെന്ന് ഇന്നത്തെ പത്രപ്രവർത്തകർ ചോദിക്കും. പ്രൂഫ് വായന ഇല്ലാതായതോടെ തെറ്റുകൾ കൂടെ കൂടെ കാണുന്നു.